പ്രകാശ് പാറ ഒരു ചാറ്റ് ഈ ശ്രീലേഖയും ദിലീപും തമ്മിലുണ്ട് എന്ന് പറയപ്പെടുന്നുണ്ട്. നേരത്തെ രാഹുൽ ഈശ്വർ സ്ഥിരീകരിക്കുകയും ചെയ്യുന്നുണ്ട്. എനിക്ക് കിട്ടിയ ചാറ്റ് എനിക്ക് ആധികാരികമാണെന്ന് അറിയില്ല. ശ്രീ പ്രകാശ് ഭാര പറയുന്നുണ്ട്, മാം ഗുഡ് ആഫ്റ്റർനൂൺ, ഹോപ്പ് യു ആർ ഫൈൻ, ഐ ആം ദിലീപ് ആക്ടർ എന്ന് പറയുന്നുണ്ട്. പിന്നെ പറയുന്നു വെൻ ഫ്രീ പ്ലീസ് ഗീം റിംഗ് എന്ന് പറയുന്നുണ്ട്. എന്റെ യൂട്യൂബ് ചാനലാണ്, സമയം കിട്ടുമ്പോൾ കണ്ടു നോക്കൂ. ഇറ്റ് വാസ് നൈസ് ടോക്കിംഗ് ടു എന്ന് പറയുന്നുണ്ട് ശ്രീലേഖ ദിലീപിനോട്. ഓക്കെ ഷുവർ മാം എന്ന് ദിലീപ് തിരിച്ചു പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഒരു സൗഹൃദത്തിന്റെ ഒരു അന്തർധാരയുണ്ട്. അപ്പോ യൂട്യൂബ് ചാനലും 40 മിനിറ്റ് ദിലീപിന് അനുകൂലമായ സംസാരമൊന്നും നിഷ്കളങ്കമല്ല ശ്രീ പ്രകാശ് ബാരെ, ഈ ചാറ്റ് സത്യമാണെങ്കിൽ. ആത്മബന്ധങ്ങൾ ഉണ്ടാക്കുക, ഈ നേരത്തെ പറഞ്ഞ പോലെ ഇങ്ങനെ ഓരോ അവർ നിഷ്കളങ്കമായിട്ടായിരിക്കും ഓരോ ആൾക്കാരും ഇതിനകത്ത് കണ്ണി ചേരുന്നത്. പക്ഷേ ഇത് ആകെ മൊത്തം നോക്കുമ്പോൾ ഒരു വലിയ ഒരു കറക്ക സംഘത്തിൻ്റെ ഭാഗമായി തീരുകയാണ് ഇവരെന്നുള്ളതാണ് അൺഫോർച്ചുനേറ്റ്ലി സിറ്റുവേഷൻ. നമ്മളാരും ഇതിന് പിന്നെ ഒരു പർട്ടിക്കുലർ ഒരു വ്യക്തിക്കെതിരല്ല. ഇതിൻ്റെ അകത്ത് തെളിവുകൾ ഉണ്ടാവണം, തെളിവുകൾ നശിപ്പിക്കപ്പെടാൻ പാടില്ല, കേസ് അട്ടിമറിക്കപ്പെടാൻ പാടില്ല, ഇതൊക്കെയാണ് നമ്മൾ പറയുന്നത്. ഈ ജോർജ് ഏട്ടൻ്റെ പൂരം, അതേപോലെ തന്നെ പിന്നെ സൗണ്ട് തോമ എന്നീ ചിത്രങ്ങളിലൊക്കെ പൾസർ സുനി ഉണ്ടെന്ന് എനിക്കറിയാം. എൻ്റെ കൂടെയുള്ള ഒരുപാട് പേര് നേരിട്ടറിയുന്ന കാര്യമാണ്. 100,000 രൂപ ഇനാം പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ഈ ആ സെറ്റിലുണ്ട് 100 കണക്കിന് ആൾക്കാർ പറയും ഈ ഫോട്ടോ മാത്രം ഡിപ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അതേപോലെ തന്നെ ഒരു ഈ സംഭവങ്ങളിൽ മൊത്തം ഇപ്പം പറഞ്ഞ മറ്റേ സോ നമ്മളിപ്പം നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ഈ തെളിവുകൾ നശിപ്പിക്കപ്പെട്ടില്ല എന്നിങ്ങനെ എങ്ങനെയാണ് പറയാൻ പറ്റുന്നത്? ഈ കോടതി പിന്നെ ഉടൻ തന്നെ ഫോൺ കൊടുക്കണമെന്ന് പറയുന്ന ആ സമയത്ത് ആ 3 ദിവസം കൊണ്ട് ഇപ്പൊ പറയാണ് അത് റിട്രീവ് ചെയ്ത് മാത്രമാണെന്ന്, റിട്രീവ് ചെയ്തിട്ട് പിന്നെ തോണ്ടു മാത്രമായിട്ടാണല്ലോ ഫോൺ കൊടുത്തത്. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നടക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. അല്ലാതെ പിന്നെ ഇതേ സമയം ഇവിടെ ആരും പറയുന്നില്ല. പക്ഷേ നമ്മൾ പറയുന്നത് ഒരു ഫെയർ ട്രയൽ നടക്കണമെന്ന് പറയുന്നുണ്ട്, ഒരു ഫെയർ ഇൻവെസ്റ്റിഗേഷൻ നടക്കണമെന്ന് പറയുന്നുണ്ട്, അട്ടിമറിക്കപ്പെടണമെന്ന് പറയുന്നുണ്ട്, ആത്യന്തികമായ അതിജീവിതയ്ക്ക് നീതി കിട്ടണം എന്ന പക്ഷം തന്നെയാണ് ചർച്ചയിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി. എന്റെ സമയം കഴിഞ്ഞതുകൊണ്ടാണ് ക്ഷമിക്കണം. എൻകൗണ്ടർ പൂർണ്ണമാകുന്നു. ഈ വാർത്താമഴ സുജി കുമാർശേരും. ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.